അന്നേരം ആദിത്യനു മുദിച്ചിടിനാൻ മന്നവൻ പള്ളിക്കുറിപ്പുണർന്നീലിന്നും എന്തൊരു മൂലമതിനെന്നു മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദം മന്ദം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രമന്ദപുരമകം പുക്കാനതിദ്രുതം രാജീവമിത്ര ഗോത്രോത്ഭൂത ഭൂപദേ രാജരാജേന്ദ്രപ്രവര ജയ ജയ ഇദ്ധം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചു ദാനവും ചെയ്തു വന്ദിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു പ്രഥ്വിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയാ കണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോടു ചോദിച്ചാൻ ദേവനാരീസമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്നു മഹാരാജവല്ലഭേ ചൊല്ലുകെന്നോടെന്നു കേട്ടു കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടം നേരം ധാത്രി പതീന്ദ്രനു നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നുടെ ചിത്തത്തിനസ്വതന്ത്രത്വം ഭവിക്കയാൽ രാമരാമേതി രാമേതി ജപിക്കയും രാമനെ തന്നെ മനസ്സി ചിന്തിക്കയും ഉദ്യൽ പ്രജാകര സേവയും ചെയ്യയാൽ അത്യന്തമാകുലനായിതു മന്നവൻ രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനു രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ത്രരും ചൊല്ലിനാൻ ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ ശ്രീമദ് വാൽമീകി രാമായണ പരമ്പര തുടരുന്നു. ഇത് 142 ഭാഗം. കൈകേയി ദേവിയുടെ ആദ്യ വിജയം. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാന്ഡം സർഗം 14, അതിൽ 44 മുതൽ 69 വരെയുള്ള ശ്ലോകങ്ങൾ. 14 സർഗത്തിൽ ആകെ 69 ശ്ലോകങ്ങളാണ് ഉള്ളത്. അത് മൂന്നായി തിരിച്ച് 140, 141, ഈ 42 എന്നീ ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രീരാമ അഭിഷേകത്തിനായി എല്ലാ സാമഗ്രികളുമായി വസിഷ്ഠ മഹർഷി അന്തപുരത്തിലെ അഭിഷേകം നടത്തുവാൻ ഉദ്ദേശിക്കുന്ന വെന്യുവിൽ എത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം മന്ത്രി സുമന്ത്രരെ, സാരഥിയായ സുമന്ത്രരെ കാണുന്നത്. അപ്പോൾ സുമന്ത്രരോട് വസിഷ്ഠമുനി നിർദ്ദേശിക്കുകയല്ല, കൽപ്പന ചെയ്യുകയാണ്, ഉടൻ തന്നെ രാജാവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാലും കൃത്യസമയത്ത് തന്നെ അഭിഷേകം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുവാനും അപ്രകാരം ഉടൻ തന്നെ രാജാവ് അഭിഷേക സന്നിധിയിൽ എത്തിച്ചേരുവാൻ തിരുക്കപ്പെടുത്തുക എന്നും സുമന്ത്രരോട് വസിഷ്ഠമുനി ഉത്തരവിടുന്നു. വസിഷ്ഠ മഹർഷിയുടെ കൽപ്പന പ്രകാരം രാജാവുമായി വളരെ അടുപ്പത്തിലുള്ള സാരഥി സുമന്ത്രൻ രാജാവിൻ്റെ അരമനയിലേക്ക് ഇതാ പ്രവേശിക്കുകയായി. അതാണ് 44 ശ്ലോകം. തം തു പൂർവോദിതം വൃദ്ധം ദ്വാരസ്ഥാരാജസമ്മതം നശേ ഗുരഭിസംരോധും രാജ്ഞഃ പ്രിയ ചികീർഷവഃ. വൃദ്ധം രാജസമ്മതം പൂർവ ഉദിതം തം, വൃദ്ധനും രാജസമ്മതനും രാജാവിനാൽ അംഗീകരിക്കപ്പെട്ടവനും
പൂർവ ഉദിതം പണ്ട് തന്നെ അരമനയിൽ എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാം എന്ന അനുവാദം നൽകിയിട്ടുള്ളവനുമായ അദ്ദേഹത്തെ രാജ്ഞഹ പ്രിയ ചികീർഷവഹ ദ്വാരസ്ഥാഹ രാജാവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രാജാവിൻ എപ്പോഴും പ്രിയം ചെയ്യുന്നവരായ ദ്വാരസ്ഥന്മാർ ദ്വാരപാലകന്മാർ തു അഭിസംരോധം ചെയ്യുകന നമ്മുടെ സുമന്ത്രരെ പിടിച്ചു നിർത്തുവാനോ തടയുവാനോ ശക്തരായില്ല സുമന്ത്രർ രാജാവിനെ സ്തുതികളാൽ ഉണർത്തുന്നു ശ്ലോകങ്ങൾ 45 മുതൽ 57 വരെ സസമീപസ്ഥിതു രാജ്ഞഃ താമവസ്താമജ്ഞിവാൻ വാഗ്ഭിഹി പരമതുഷ്ടാഭിഹി അഭിഷ്ടോദും പ്രചക്രമേ തദസുദോ യഥാ കാലം പാർത്ഥിവസ്യ നിവേശനേ സുമന്ത്രഃ പ്രാഞ്ജലിർഭൂത്വാ തുഷ്ടാവ ജഗദീപതിം യഥാനം ദതി തേജസ്വീ സാഗരോ ഭാസ്കരോ ജയേ പ്രീതഃ പ്രീതേന മനസാ തദാനന്ദഘനസ്വതഃ ഇന്ദ്രമസ്യം തു വേലായാം അഭിതുഷ്ടാവമാതലിഹ സോജയ ദാനവാൻ സർവാൻ തഥാ ത്വാം ബോധയാമ്യഹം വേദാഃ സഹാംഗവിദ്യാസ്ത യഥാ ഹ്യാത്മഭുവം പ്രഭും ബ്രഹ്മാണം ബോധയം ദ്യദ്യ തഥാ ത്വാം ബോധയാമ്യഹം ആദിത്യഃ സഹചന്ദ്രേണ യഥാ ഭൂതതരാം ശുഭാം ബോധയത്യദ്യ പൃഥിവീം തഥാ ത്വാം ബോധയാമ്യഹം ഉത്തിഷ്ഠാശു മഹാരാജ കൃതകൗതുകമംഗള വിരാജമാനോ വപുഷാ മേരൂരിവ ദിവാകരഃ സോമസൂര്യൗചകാഗുസ്ത ശിവവൈശ്രവണാവപി വരുണസ്താഗ്നിരിന്ദ്രസ്ത വിജയം പ്രദിശം ദുതേ ഗതാ ഭഗവതി രാത്രിഹി അഹഹ ശിവമുപസ്ഥിതം പ്രതിബുദ്ധ സ്വരാജർഷേ കുരു കാര്യമനന്തരം ഉപതിഷ്ഠതി രാമസ്യ സമഗ്രമഭിഷേചനം പൗരജാനപദൈശ്ചാപി നൈഗമൈശ്യ കൃതാത്മഭിഹി അയം വസിഷ്ഠോ ഭഗവാൻ ബ്രാഹ്മണൈ സഹ തിഷ്ഠതി ക്ഷിപ്രമാജ്ഞാപ്യതാം രാജൻ രാഘവസ്യാഭിഷേചനം യഥാ ഹ്യ പാലാഹ പശവോ യഥാ സേനാ ഹ്യ നായക യഥാ ചന്ദ്രം വിനാ രാത്രി യഥാ ഗാവോ വിനാ വൃഷം ഏവം ഹി ഭവദാ രാഷ്ട്രം യത്ര രാജാന ദൃശ്യതേ രാജ്ഞഃ താം അവസ്ഥാം അജജ്ഞിവാൻ രാജാവിൻ്റെ ആ ദയനീയ അവസ്ഥയെ അറിയാതെ സ സമീപസ്ഥിത സുമന്ത്രർ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് അടുത്തു വന്ന് നിന്നു പരമതുഷ്ടാഭിഹി വാഗ്ഭിഹി വളരെ സന്തോഷത്തോടുകൂടി സ്തുതിഗീതങ്ങളാൽ അഭിഷ്ടോതും സ്തോത്രം ചെയ്യുവാൻ പ്രചക്രമേ അദ്ദേഹം ആരംഭിച്ചു ആരെ മന്ത്രി സുമന്ത്രർ ഇനി സ്തുതിവാക്യങ്ങളൊന്ന് കേട്ടാലോ തഥഹ സൂതഹ സുമന്ത്രഹ അതിനുശേഷം സാരഥിയായ സുമന്ത്രർ പാർത്ഥിവസ്യ നിവേശനേ രാജാവിൻ്റെ അരമനയിൽ പ്രാഞ്ജലീർ ഭൂത്വ തൊഴുകയോടെ
യഥാകാലം ജഗതീപതിയും തുഷ്ടാവ യഥാകാലം ആ സമയം നോക്കി രാവിലെയാണ് അപ്പോൾ ആ രാവിലത്തെ സമയം നോക്കി ജഗതീപതിയും തുഷ്ടാവ രാജാവിനെ സന്തോഷിപ്പിച്ചു അല്ലെങ്കിൽ സ്തുതിച്ചു എങ്ങനെയൊക്കെയാണ് പുകഴ്ത്തിയത് തേജസ്വി സാഗരഹ തേജസ്വിയായ സാഗരം സമുദ്രം ഭാസ്കര ഉദയെ സൂര്യൻ ഉദിക്കുമ്പോൾ യഥാനന്ദതി എപ്രകാരമാണോ സന്തോഷിക്കുന്നത് അപ്രകാരം പ്രീതേന മനസ്സ അങ്ങ് സന്തോഷമുള്ള മനസ്സോടുകൂടി സ്വതഃ പ്രീതഹ ആനന്ദഘനഹ സ്വയം തന്നെ പ്രീതനായി അങ്ങ് വിരാജിക്കുന്നു കാരണം രാമാഭിഷേകം നടക്കാൻ പോവുകയാണ് അതുകൊണ്ട് അദ്ദേഹം സ്വയം തന്നെ സന്തോഷിക്കുന്നു എന്ന് സുമന്ത്രർ സ്തുതിഗീതത്തിൽ കൂടി പറയുകയാണ് ഇനിയാണ് ഉണർത്തുപാട്ട് ഇന്ദ്രം മാതലിഹി ഇന്ദ്രൻ്റെ സാരഥിയായ മാതലി സ സർവാൻ ദാനവാൻ അജയത് ആ ഇന്ദ്രൻ സർവാൻ ദാനവാൻ എല്ലാ അസുരന്മാരെയും അജയത് ജയിച്ചപ്പോൾ അസ്യാം വേലായാം തു അഭിതുഷ്ടാവ ആ സമയത്ത് അദ്ദേഹത്തിനെ എങ്ങനെയാണോ സ്തുതിച്ചത് പുകഴ്ത്തിയത് തഥാ അഹം ത്വാം ബോധയാമി അപ്രകാരം ഞാൻ അങ്ങയെ സ്തുതിച്ച് ഉറക്കം ഉണർത്തുന്നു സഹ അംഗവിദ്യാ വേദാഹ വേദാംഗങ്ങളോടുകൂടിയ വേദങ്ങൾ ആത്മഭുവം പ്രഭും ച ബ്രഹ്മാണം സ്വയം പ്രഭുവായ ഈശ്വരനായ ബ്രഹ്മാവിനെ യഥാബോധയന്തി എപ്രകാരമാണോ ഉണർത്തുന്നത് തദാഹി അപ്രകാരം തന്നെ അദ്യ അഹം ത്വാം ബോധയാമി ഇപ്പോൾ ഞാൻ അങ്ങയെ ഉണർത്തുന്നു സഹചന്ദ്രേണ ആദിത്യ ചന്ദ്രനോടുകൂടി ആദിത്യ ഭഗവാൻ ഭൂതധരാം ശുഭാം പൃഥ്വീം എല്ലാ പ്രാണിസമൂഹങ്ങളെയും ധരിക്കുന്ന ആ പുണ്യമായ ഭൂമിയെ യഥാബോധയന്തി എപ്രകാരമാണോ ഉണർത്തുന്നത് ആരെ ചന്ദ്രനും ആദിത്യനും കൂടി തഥാ അദ്യ അഹം ത്വാം ബോധയാമി അപ്രകാരം തന്നെ ഞാനിപ്പോൾ അങ്ങയെ ഉണർത്തുന്നു മഹാരാജ ആശു ഉത്തിഷ്ഠ ഉടൻ തന്നെ എഴുന്നേറ്റാലും മേരോഹ ദിവാകര ഇവ മേരുപർവ്വതത്തിലെ സൂര്യനെ പോലെ കൃത കൗതുക മംഗള സർവാഭരണഭൂഷിതനായി പപുഷ വിരാജമാന ചമഞ്ഞൊരുങ്ങിയാലും കാകുസ്ത സോമസൂര്യൌ ച ശിവ വൈശ്രണോ അഭി വരുണജ ചന്ദ്രൻ സൂര്യൻ ശിവൻ വൈശ്രവണൻ കുബേരൻ വരുണൻ അഗ്നി ഇന്ദ്രജ അഗ്നി ഇന്ദ്രൻ തേ വിജയം പ്രതിശന്തു അങ്ങേക്ക് വിജയം നൽകുമാറാകട്ടെ ഭഗവതി രാത്രി ഹി ഗത ശുഭകരമായ രാത്രി ഇതാ കഴിഞ്ഞിരിക്കുന്നു സത്യത്തിൽ ദശരഥ മഹാരാജാവിൻ ആ രാത്രി കാളരാത്രിയായിരുന്നു ശിവം അഹ ഉപസ്ഥിതം മംഗളകരമായ കർമ്മം ദാ അതിലുള്ള മുഹൂർത്തം ആയിരിക്കുന്നു രാജർഷേ പതിബുദ്ധ്യസ്വ അങ്ങ് എഴുന്നേറ്റാലും അങ്ങ് ഉറക്കം ഉണർന്നാലും അനന്തരം കാര്യം ഗുരു ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് അതെല്ലാം അങ്ങ് ചെയ്താലും പൗരജാനപദൈജ എല്ലാ ദേശത്തു നിന്നും വന്ന ജനങ്ങളും കിതാത്മഭീ നൈകമൈജ പുണ്യാത്മാക്കളായ വേദജ്ഞാനികളും രാമസ്യ അഭിഷേചനം രാമൻ്റെ അഭിഷേകത്തിനായിക്കൊണ്ട് സമഗ്രമഭി ഉപതിഷ്ഠതി അവരെല്ലാവരും സകല സാമഗ്രികളുമായി അതാ അവിടെ തയ്യാറാക്കി വച്ചിരിക്കുന്നു വസിഷ്ഠ ഭഗവാൻ ബ്രാഹ്മണൈ സഹ വസിഷ്ഠ ഭഗവാൻ ബ്രാഹ്മണരോടൊപ്പം അയം തിഷ്ഠതി അവിടെ ഇരിക്കുന്നു അല്ലെങ്കിൽ എഴുന്നള്ളിയിരിക്കുന്നു രാജൻ ക്ഷിപ്രം രാഘവസ്യ അഭിഷേചനം ആജ്ഞാപ്യത ഉടൻ തന്നെ രാഘവന്റെ അഭിഷേകത്തിനായിക്കൊണ്ട് ആവശ്യമായ ഉത്തരവുകൾ നൽകിയാലും അപാല പശവ യഥ പാലകനില്ലാത്ത അല്ലെങ്കിൽ ഇടയനില്ലാതെ
പശവ യഥാ കന്നുകാലികൾ എപ്രകാരമാണോ അത് അവൻ്റെ തോതുവാസം പോകും. അനായക സേന യഥാ നായകനില്ലാത്ത സേനയെപ്പോലെ, ചന്ദ്രൻ വിനാ രാത്രി യഥാ ചന്ദ്രനില്ലാത്ത രാത്രിയെപ്പോലെ, വൃഷം വിനാ ഗാവ യഥാ വൃഷമില്ലാത്ത അല്ലെങ്കിൽ വൃഷഭമില്ലാത്ത പശുക്കളെ പോലെ, ഏവം ഹി അപ്രകാരം തന്നെയാണ്. യത്ത ഹി രാഷ്ട്രം രാജാ ദൃശ്യതേന ഭവത, എവിടെയാണോ രാഷ്ട്രം രാജാവിനെ കാണാതെ ഇരിക്കുക അപ്രകാരമായിരിക്കും എന്ന് സുമദ്ര ദശരഥ മഹാരാജാവിനോട് പറയുകയാണ്. ദശരഥ മഹാരാജാവിൻ്റെ പ്രതികരണ ശേഷി ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് 58 മുതൽ 61 വരെയുള്ള ശ്ലോകങ്ങൾ. ഇതി തസ്യ വചഃ ശ്രുത്വാ സാന്ദ്വപൂർവമിവാർദ്ധവത് അഭ്യകീര്യ ദശോകേന ഭൂയയേവ മഹീപതിഃ. തദസ രാജാതം സൂദം സന്നഹർഷസുദം പ്രതി ശോകരക്തേക്ഷണഃ ശ്രീമാൻ ഉദ്വിക്ഷുവാജധാർമ്മികഃ. വാക്യേസ്തു ഖലു മർമാണി മമ ഭൂയോ നികൃന്തസി. സുമന്ദ്രഃ കരുണം ശ്രുത്വാ ദൃഷ്ട്വാ ദീനം ച പാർത്ഥിവം പ്രഗൃഹീതാഞ്ജലിഃ കിഞ്ചിത് തസ്മാദേശാദപാക്രമത്. സ്വാന്തപൂർവം അർത്ഥവത് ഇവ, സ്വാന്തനിപ്പിക്കുന്ന രീതിയിലും, അതാണ് അങ്ങ് ഉണർന്നാലും എന്ന് പല പ്രാവശ്യം സുമന്ദ്ര പറഞ്ഞത്. അർത്ഥവത് ഇവ, ദാ സമയമെടുത്തിരിക്കുന്നു, അഭിഷേകം ആരംഭിക്കേണ്ടതിരിക്കുന്നു, കൃത്യസമയത്ത് തന്നെ ആരംഭിക്കേണ്ടതാണ്. ഇതി തസ്യ വചസ്വത്വ, ഇപ്രകാരമുള്ള ആ സുമന്ദ്രരുടെ വാക്കുകൾ കേട്ടിട്ട് മഹീപതി ഭൂയേവ മുമ്പത്തെക്കാളേറെ ശോകേന അഭ്യകീര്യത, ദുഃഖം നിറഞ്ഞവനായി. ധാർമ്മിക ശ്രീമാൻ സ രാജ, ധർമ്മനിഷ്ഠനായ ഐശ്വര്യവാനായ ആ രാജാവ്. സൂതം പ്രതി ഉദ്വിക്ഷേഹ, തൻ്റെ പുത്രനെപ്പറ്റി ദീർഘമായി ആലോചിച്ചിട്ട്. സന്നഹർഷ, സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടവനായി. ശോക രക്ത ഇക്ഷണ, കണ്ണിലേക്ക് നോക്കി നല്ല ചുവന്ന് തുടുത്തിരിക്കുന്നു. തഥ ആ സമയം തം സൂതം ഉവാച, ആ സാരഥിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? തു ആ സമയം വാക്കേ ഖലു നിന്റെ സ്തുതികളാൽ, മമ മർമാണി എൻ്റെ മർമ്മങ്ങൾ, ഭൂയ നിഗന്തസി നീ കുത്തി പിളരുകയാണ്. കരുണം ശുത്വാച ആ സങ്കടകരമായ വാക്കുകളെ കേട്ടിട്ട്. സുമന്ദ്ര സുമന്ദ്രർ പാർത്ഥിവം ദീനം ദൃഷ്ട്വാ രാജാവിനെ വളരെ ദീനനായി കണ്ടിട്ട്, പ്രഗൃഹീതാഞ്ജലിഹി കൈകൂപ്പി തൊഴുതുകൊണ്ട്, തസ്മാത് ദേശാത് കിഞ്ചിത് അപാക്രമത്. തസ്മാത് ദേശാത് ആ ദേശത്തു നിന്നും അദ്ദേഹത്തിൻ്റെ അരികിൽ നിന്നും, കിഞ്ചിത് സ്വൽപ്പം പുറകോട്ട് മാറി നിന്നു. അപാക്രമത് ആ സമയമാണ് കൈകേയി ദേവി രാജാ ദശരഥൻ്റെ അധികാരം പ്രയോഗിക്കാൻ പോകുന്നത്. 62 മുതൽ 64 വരെയുള്ള ശ്ലോകങ്ങൾ. യദാ വക്തും സ്വയം ദൈന്യാ ന ശശാക മഹീപതിഃ തദാ സുമന്ദ്രം മന്ത്രജ്ഞ കൈകേയി പ്രത്യുവാചഃ. സുമന്ദ്രരാജാരജനീം രാമഹർഷസമുത്സുകഃ പ്രജാഗര പരിശ്രാന്തോ നിദ്രായാ വശമീയിവാൻ. തദ്ഗച്ഛ ത്വരിതം സൂദ രാജപുത്രം യശസ്വിനം രാമമാനയ ഭദ്രം തേ നാത്ര കാര്യവിചാരണം. മഹീപതി ഹി ദൈന്യാ ദീനത മൂലം സ്വയം വക്തും ശശാകന, സ്വയം സംസാരിക്കുവാൻ അദ്ദേഹം ഇപ്പോൾ ശക്തനല്ല. ഓ എന്തൊരു കഷ്ടമാണെന്ന് നോക്കി ദശരഥ മഹാരാജാവിൻ്റെ
സ്ഥിതി. യഥാ മന്ത്രജ്ഞാ കൈകേയി തഥാ സുമന്തം പ്രത്യുവാച. ആ മന്ത്രജ്ഞയായ കൈകേയി, നല്ല ബുദ്ധിമതിയായിട്ടുള്ള ആ കൈകേയി ആ സമയം രാജാവിൻ്റെ അധികാരം എടുത്തുകൊണ്ട് സുമന്ത്രരോട് പ്രത്യുവാച മറുപടി പറഞ്ഞു. സുമന്ത്ര, രാജാ രജനീം രാമഹർഷ സമുസുഖ. രാജാവ് രാത്രിയിൽ, ഓ രാമന് നാളെ പട്ടാഭിഷേകമാണല്ലോ എന്നോർത്ത് പ്രജാഗര ഉറക്കമില്ലാതെ പരിശ്രാന്ത ക്ഷീണതയനായിരിക്കുന്നു. ഇന്നലെ രാത്രി മുഴുവൻ അദ്ദേഹം രാമ പട്ടാഭിഷേകത്തെപ്പറ്റി ആലോചിച്ച് സന്തോഷിച്ചിരിക്കായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിയേയില്ല. അതുകൊണ്ട് അദ്ദേഹം ക്ഷീണിച്ചിരിക്കുന്നു. നിദ്രയാവശം വേയിവാൻ, അദ്ദേഹം നിദ്രാലസ്യത്താൽ ബോധഹീനനായിരിക്കുന്നു. സൂത, തത്, അതിനാൽ യശസ്വിനം രാജപുത്രം രാമം, യശസ്വിയായ രാജപുത്രനായ രാമനെ ദുരിതം ആനയ, പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവന്നാലും. അത്ര വിചാരണ കാര്യാന, ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. രാജാവ് ദീനത കൈക്കൊണ്ടിരിക്കുകയാണെന്നോ, അല്ലെങ്കിൽ രാജാവ് നിദ്രാലസ്യത്തിലാണെന്നോ, അല്ലെങ്കിൽ അദ്ദേഹം നിലത്ത് കിടക്കുകയാണെന്നോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് നീ ചർച്ച ചെയ്യുകയോ ആലോചിക്കുകയോ വേണ്ട. തേകച്ച ഭദ്രം, നിനക്ക് സുഖമായ ഒരു യാത്ര ഉണ്ടാവട്ടെ. രാജാവിൽ നിന്നും കിട്ടിയ ഉത്തരവ് പോലെ ഇതാ സുമന്ത്രർ ഇറങ്ങിത്തിരിക്കുകയായി. 65 മുതൽ 69 വരെയുള്ള ശ്ലോകങ്ങൾ. സമന്യമാനഹ കല്യാണം ഹൃദയേന നന്ദച നിർജഗാമച സംപ്രീത്യ തുരിതോ രാജശാസനാത്. സുമന്ത്രശ്ചിന്തയാമാസ തുരിതം ചോദിതസ്തയാ വ്യക്തം രാമാഭിഷേകാർത്ഥം ഇഹായാസ്യതി ധർമ്മഭാക്. ഇതി സൂദോമതിം കൃത്വാ ഹർഷേണ മഹദാവൃതഃ നിർജഗാമ മഹാബാഹു രാഘവസ്യ ദിദൃക്ഷയ സാഗരഹൃദ സങ്കാശ സുമന്ത്രോന്ദ പുരാജുബാത് നിഷ്ക്രമ്യ ജനസംവാദം ദദർശ ദ്വാരമഗ്രതഃ. തദ പുരസ്താ സഹസാ വിനിസ്രിതോ മഹീപതീന്ദ്വാരഗദാൻ വിലോകയൻ ദദർശ പൗരാൻ വിവിധാൻ മഹാധനാൻ ഉപസ്ഥിതാൻ ദ്വാരമുപേത്യ നിഷ്ഠിതാൻ. രാജശാസനാച്ച, രാജകൽപ്പനയാണ്. കല്യാണം ജമന്യമാന, ഇത് ഒരു നല്ല കാര്യത്തിനാണ് എന്ന വിചാരത്താൽ. സ നനന്ദ, ആ സുമന്ത്രൻ വളരെ സന്തോഷിച്ചു. ഹൃദയേന സംപ്രീത്യ, ഹൃദയത്തിൽ തന്നെ അത് ഉൾക്കൊണ്ടുകൊണ്ട്. ത്വരിതഹ നിർജഗാമ, അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറപ്പെടുവാൻ തയ്യാറായി. രാജാവിൻ്റെ നേരിട്ടുള്ള കൽപ്പനയില്ലാതെ താൻ എങ്ങനെയാണ് പോകുക എന്ന് സുമന്ത്രർ കൈയോട് ചോദിച്ചെന്നും അതിന് മറുപടിയായി രാജാവ് തനിക്ക് രാമനെ കാണണമെന്ന് പറഞ്ഞതായും മറ്റൊരു ശ്ലോകം ചിലയിടത്ത് കാണുന്നുണ്ട്. തയാ ചോദിതഹ സുമന്ത്ര ചിന്തയാമാസ, അപ്രകാരം ആജ്ഞാപിക്കപ്പെട്ടപ്പോൾ, ഇവിടെ കൈകേയി ദേവിയെ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്രകാരം നിർബന്ധിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ആജ്ഞാപിക്കപ്പെട്ടപ്പോൾ സുമന്ത്രഹ ചിന്തയാമാസ, സുമന്ത്രർ ഒന്ന് ആലോചിച്ചു. അദ്ദേഹം വൃദ്ധനാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതായത് അദ്ദേഹത്തിന് നല്ല അനുഭവ സമ്പത്തുള്ള ആളാണ്, അതുകൊണ്ട് അദ്ദേഹം ചിന്തയാമാസ. ധർമ്മവേദ്, ധർമ്മജ്ഞാനിയായ സത്യനിഷ്ഠയുള്ള വ്യക്തം രാമാഭിഷേകാർത്ഥം, തീർച്ചപ്പെടുത്തിയിട്ടുള്ള രാമൻ്റെ അഭിഷേകത്തിനായിക്കൊണ്ട് ചിലപ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ രാമൻ ഇവിടെ വന്നേക്കും, ഇവിടെ എത്തിച്ചേർന്നേക്കും. ദുരിതം ഇഹ അയാസ്യതി. ഇതി സൂതോ മതിയും കൃത്വ, എപ്രകാരം സാരഥി ചിന്തയെ കൈക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ചിന്തയെ ചെയ്തുകൊണ്ട്
മഹതാവ്രതഹ ഹർഷേണ അതീവ സന്തോഷത്തോടെ. മഹാബാഹു രാഘവസ്യ ദിദൃശയാ മഹാബാഹുവായ രാഘവന്റെ ദർശനത്തിനായിക്കൊണ്ട് നിർജഗാമ പുറത്തേക്ക് പോയി. സുമന്ത്രഹ സുമന്ത്രർ സാഗര ഹൃദസങ്കാശാത് സമുദ്രത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന തടാകത്തെ പോലെ ശുഭാത് അന്തപുരാത് ശുഭകരമായ ആ അന്തപുരത്തിൽ നിന്നും ആ ദശരഥന്റെ അരമനയിൽ നിന്നും നിഷ്ക്രമ്യ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാൻ പോയി. അങ്ങനെ ചെന്നപ്പോഴാണ് ദ്വാരം മഗ്രതഹ വാതിലിൻ്റെ മുമ്പിൽ ജനസംവാദം ദദർശ ജനക്കൂട്ടത്തെ കണ്ടു. സഹസ ദ്വാരഗതാൻ വിനിസ്രതഹ പെട്ടെന്ന് വാതിലിൻ്റെ പുറത്തേക്ക് വന്ന സുമന്ത്രർ പുരസ്താത് മഹീപതീൻ വിലോകയൻ മുമ്പിൽ തന്നെ അനേകം രാജാക്കന്മാരെല്ലാം നിൽക്കുന്നതായി കണ്ട് അവരെ അവലോകനം ചെയ്തു. എന്നിട്ടോ തഥഹ പൗരാൻ വിവിധാൻ മഹാധനാൻ ദ്വാരമുപേത്യ എന്തുമാത്രം പൗരന്മാരാണ് അവിടെ വന്നിരിക്കുന്നത്. അവരുടെയൊക്കെ കയ്യിൽ അനേകം സമ്മാനങ്ങളുമുണ്ട്. അവരെല്ലാം നിഷ്ഠിതാൻ ഉപസ്ഥിതാൻ ദദർശ അവരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നതായിട്ട് സുമന്ത്രർ കണ്ടു. അഭിഷേക ഒരുക്കങ്ങളെപ്പറ്റി പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വാൽമീകി മഹർഷിക്ക് തൃപ്തിയാവുന്നില്ല. രാമാഭിഷേകത്തിൽ പങ്കെടുക്കുവാൻ ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? അവരെന്തെല്ലാമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? സുമന്ത്രർ ഉത്തരവ് പ്രകാരം രാമൻ്റെ കൊട്ടാരത്തിലേക്ക് പോയോ? ഇത്രയും രാജാക്കന്മാരെയും ജനങ്ങളെയും എല്ലാം കണ്ടിട്ട് ആ വിവരം ദശരഥ മഹാരാജാവിനെ അറിയിക്കാതെ അദ്ദേഹത്തിന് പോകുവാൻ സാധിക്കുമോ? കാത്തിരുന്ന് കേൾക്കാം. 15-ാമത്തെ സർഗത്തിലേക്ക് അടുത്ത 143-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.